1966 മെയ് മാസം 3-ാം തീയതി ഇന്ന് ഞാൻ ജെ സി ഡാനിയലിനെ കണ്ടു. ഇതാണ് ഫിലിം. മലയാള കരയിലെ ആദ്യത്തെ സിനിമാ പിടുത്തക്കാരനാവും നിന്റെ ഡാനിയൽ. കമൽ സംവിധാനം ചെയ്ത സെല്ലുലോയിഡ് എന്ന സിനിമ 2013 പുറത്തിറങ്ങുന്നതുവരെ മലയാളികൾക്ക് അപരിചിതനായിരുന്നു ജെ സി ഡാനിയൽ നാടാർ. മലയാളത്തിൽ ആദ്യമായി ഒരു ചലച്ചിത്രം നിർമ്മിക്കണമെന്ന ആഗ്രഹത്തിനു വേണ്ടി സ്വന്തം ജീവിതം ബലി നൽകിയ മലയാള സിനിമയുടെ പിതാവ്. സിനിമാ നിർമ്മാണത്തിനായി തന്റെ വസ്തുവകകൾ മുഴുവൻ വിൽക്കുകയും ദരിദ്രനായി തീരുകയും ചെയ്ത മഹത് വ്യക്തി. മലയാളത്തിലെ ആദ്യത്തെ ചലച്ചിത്ര സ്റ്റുഡിയോയുടെ സ്ഥാപകൻ. അവസാനം തന്റെ നേട്ടങ്ങൾക്ക് മറ്റുള്ളവർ അവകാശികളാകുന്നത് കണ്ടു നിൽക്കേണ്ടി വന്ന ഹതഭാഗ്യൻ. അർഹതപ്പെട്ട ബഹുമതികളും ആദരവുകളും ലഭിക്കാതെ ജീവിതകാലം മുഴുവൻ അവഗണന അനുഭവിച്ച വ്യക്തി. കാലയവനികയ്ക്കുള്ളിൽ വെറും ഒരു സാധാരണക്കാരനെ പോലെ നടന്നു നീങ്ങിയ മഹാരഥൻ. ജെ സി ഡാനിയൽ നാടാർ എന്ന മഹാത്മാവിൻ്റെ 119-ാം ജന്മദിനത്തിൽ മലയാളികൾ മനഃപൂർവ്വം മറക്കുവാൻ ശ്രമിക്കുന്ന മലയാള സിനിമയുടെ പിതാവിൻ്റെ ജീവിതകഥ നിങ്ങളുടെ മുമ്പ് ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ദക്ഷിണ തമിഴ്നാട്ടിലെ സാത്താൻകുളത്തെ നാടാർ സമുദായത്തിൽപ്പെട്ടവരായിരുന്നു ജെ സി ഡാനിയലിൻ്റെ മുൻ തലമുറക്കാർ. ഡോക്ടർ ജ്ഞാനാംബരം ജോസഫ് ഡാനിയൽ നാടാർ ജ്ഞാനമ്പാൽ ദമ്പതിമാരുടെ മകനായിട്ടാണ് ജെ സി ഡാനിയൽ ജനിച്ചത്. ജെ സി ഡാനിയലിൻ്റെ പിതാവ് ജ്ഞാനാംബരം ജോസഫ് ഡാനിയൽ അക്കാലത്തെ പ്രഗത്ഭനായ ഒരു ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. ജ്ഞാനാംബരം ജ്ഞാനമ്പാൽ ദമ്പതിമാരുടെ 2 മക്കൾ ബാല്യത്തിൽ തന്നെ മരിച്ചു. അവശേഷിച്ച 9 മക്കളിൽ 7-ാമനായി 1900 നവംബർ 28 തിരുവിതാംകൂറിലെ നെയ്യാറ്റിൻകരയിൽ ജോസഫ് ചെല്ലയ ഡാനിയൽ എന്ന ജെ സി ഡാനിയൽ ജനിച്ചു. തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന കന്യാകുമാരി ജില്ലയിലെ അഗസ്തീശ്വരത്ത് പണികഴിപ്പിച്ച മാളികയിലേക്ക് 1904 ഡോക്ടർ ജ്ഞാനാംബരം ജോസഫ് ഡാനിയലും കുടുംബവും താമസം മാറി. പുതുവീടെന്നായിരുന്നു മാളികയുടെ പേര്. ജെ സി ഡാനിയലിൻ്റെ കുട്ടിക്കാലം ഈ വീട്ടിലായിരുന്നു. ഒരു സമ്പന്ന കുടുംബത്തിൽ പിറന്ന ജെ സി ഡാനിയൽ നാടാരുടെ പ്രാഥമിക വിദ്യാഭ്യാസം അഗസ്തീശ്വരത്തും മിഡിൽ സ്കൂൾ വിദ്യാഭ്യാസം നാഗർകോവിലിലും ആയിരുന്നു. ഡാനിയൽ നാടാരുടെ 11-ാമത്തെ വയസ്സിൽ പിതാവ് മരിച്ചു. തുടർന്നുള്ള ഹൈസ്കൂൾ വിദ്യാഭ്യാസം തിരുവനന്തപുരത്തായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ നാടകങ്ങളിലും കൂത്തിലും ഡാനിയൽ അതീവ താല്പര്യനായിരുന്നു. ക്രിസ്ത്യാനികൾക്ക് നാടകം കാണുന്നത് പാപമാണെന്ന് കരുതിയിരുന്ന കാലത്ത് ഡാനിയൽ കൂട്ടുകാരോടൊത്തും ഒളിച്ചും പാത്തും രാത്രികാലങ്ങളിൽ നാടകങ്ങൾ കാണുവാൻ പോകുമായിരുന്നു. ഒരു ബാർബറുടെ മകനായ രാമസ്വാമിയാണ് ഡാനിയലിന് കൂട്ടുപോകുന്നത്. ഡാനിയലിൻ്റെ അച്ഛൻ അവസാനം ഇത് കണ്ടുപിടിച്ച് ശിക്ഷിച്ചുവെങ്കിലും ഡാനിയലിൻ്റെ കലാവാസനയ്ക്ക് കുറവൊന്നും വന്നില്ല. ചിലമ്പാട്ടവും കളരിപ്പയറ്റും കായികാധ്യാഭ്യാസവുമെല്ലാം ഡാനിയലിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. യൗവനകാലത്തിൽ ഡാനിയലിൻ്റെ കമ്പം ചിലമ്പാട്ടം എന്ന ആയോധന കലയിലും അവിടെ നിന്ന് കളരിപ്പയറ്റിലുമായിരുന്നു. ഡാനിയലിൻ്റെ അടുത്ത മോഹം കളരിപ്പയറ്റിനെ പറ്റി ഒരു ഹ്രസ്വ ചിത്രം നിർമ്മിക്കുക എന്നതായിരുന്നു. വായനശീലം നന്നായിണ്ടായിരുന്ന ഡാനിയൽ ലൈബ്രറിയിൽ കിട്ടിയ പുസ്തകങ്ങളിൽ നിന്നും നിശബ്ദ ചിത്ര നിർമ്മാണത്തെപ്പറ്റി വായിച്ചു മനസ്സിലാക്കി. കളരിയെപ്പറ്റി 1 മണിക്കൂർ നീളമുള്ള ഒരു നിശബ്ദ ചിത്രം നിർമ്മിക്കുവാനുള്ള ആശയം ഉടലെടുത്ത് വരുമ്പോഴേക്കും ഇന്റർമീഡിയറ്റ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഡാനിയൽ ഫുട്ബോൾ ക്യാപ്റ്റനായിരുന്നു. വിദ്യാഭ്യാസവും കളരിയും ജിംനേഷ്യവും ഫുട്ബോൾ കളിയും ഒപ്പത്തിനൊപ്പം ഡാനിയൽ കൊണ്ടു നടന്നു. ഇവയൊന്നും പോരാനിട്ട് കിട്ടുന്ന അവസരങ്ങളിൽ തിരുവനന്തപുരത്ത് വരുന്ന ഇംഗ്ലീഷ് സിനിമകൾ കാണുവാനും ഡാനിയൽ സമയം കണ്ടെത്തി. താമസിച്ച ഹോസ്റ്റൽ കോമ്പൗണ്ടിൽ തന്നെ വായനശാല ഉണ്ടായിരുന്നതിനാൽ അവിടെ പോയി ധാരാളം വായിക്കുമായിരുന്നു. കൂടുതലും സിനിമാ നിർമ്മാണത്തെ പറ്റിയുള്ള പുസ്തകങ്ങളായിരുന്നു ഡാനിയലിന് താല്പര്യം. ഈ സമയത്താണ് കളരിപ്പയറ്റിന് തുല്യമായ ചിലമ്പാട്ടത്തെക്കുറിച്ച് ഒരു പുസ്തകം 20-ാമത്തെ വയസ്സിൽ എഴുതി പ്രസിദ്ധീകരിച്ചത്. പിന്നീട് അത് ഡോക്യുമെന്ററി ആക്കണം എന്ന മോഹം ഉടലെടുത്തു. തിരുവനന്തപുരത്തെ വിദ്യാഭ്യാസ കാലത്ത് ഡാനിയൽ താമസിച്ചിരുന്ന വിൽസ് ഹോസ്റ്റലും ലൈബ്രറിയും LMS കോമ്പൗണ്ടിൽ തന്നെയായിരുന്നു. ലൈബ്രറിയിൽ വെച്ചാണ് അപ്രതീക്ഷിതമായി തൻ്റെ ജീവിതസഖിയായ ജാനറ്റിനെ ഡാനിയൽ കണ്ടുമുട്ടുന്നത്. 5 വർഷത്തെ പ്രണയത്തിനു ശേഷം 1924 അവർ തിരുവനന്തപുരത്ത് മ്യൂസിയത്തിനടുത്തുള്ള MM ചർച്ചിൽ വെച്ച് വിവാഹിതരായി. സിനിമാ നിർമ്മാണത്തിനുള്ള യാതൊരു സൗകര്യമോ പരിചയ സമ്പത്തോ കേരളത്തിൽ ആർക്കും ഇല്ലാതിരുന്ന കാലത്ത് ഡാനിയലിൻ്റെ സുഹൃത്തും ഡാനിയലും ചേർന്ന് കളരിപ്പയറ്റിനെ പറ്റി ഒരു പടമെടുക്കുന്നതിനെ പറ്റി ആലോചിച്ചു. അതിലേക്കായി ഗിണ്ടിലുള്ള വെൽ പിക്ചേഴ്സുമായി ഡാനിയൽ സമീപിച്ചെങ്കിലും സിനിമാ നിർമ്മാണത്തിന് അവർ വൻ തുക ആവശ്യപ്പെട്ടതിനാൽ കുറച്ചുകൂടി കുറഞ്ഞ ചിലവിൽ സിനിമാ നിർമ്മാണം സാധ്യമാണോ എന്നറിയുവാൻ വേണ്ടി ഡാനിയൽ ബോംബെയിലെത്തുകയും അന്നത്തെ സിനിമാ നിർമ്മാണ രംഗം നിരീക്ഷിക്കുകയും ചെയ്തു. ഡാനിയലിൻ്റെ ചിന്ത കളരിപ്പയറ്റിൽ നിന്നും മാറി. അന്നത്തെ പുരാണ ചിത്ര നിർമ്മാണ രംഗം വിട്ട് എന്തുകൊണ്ട് സാമൂഹ്യ ചിത്രം നിർമ്മിച്ചുകൊണ്ട് രംഗപ്രവേശനം ചെയ്തുകൂടാ എന്ന ചിന്ത ഡാനിയലിനെ പിടികൂടി. അതിനായി ഡാനിയൽ സ്വയം ഒരു കഥ രചിച്ചു.
ഏക്കർ കണക്കിനുള്ള തന്റെ വസ്തുവകകൾ വിറ്റ് സിനിമാ നിർമ്മാണത്തിനുള്ള ധനം അദ്ദേഹം കണ്ടെത്തി. കൂട്ടാളിയായി സുന്ദരം എന്ന ആളും കൂടെ കൂടിയെങ്കിലും പ്രാൻമദിശയിലെ വെല്ലുവിളികൾ കണ്ട് സുന്ദരം വേഗം പിന്മാറി. അതുകൊണ്ടൊന്നും കുലുങ്ങാതെ ഡാനിയൽ സിനിമാ നിർമ്മാണമെന്ന മോഹവുമായി മുന്നോട്ട് തന്നെ നീങ്ങി. അതിലേക്കായി ബോംബെയിലേക്കും കൊൽക്കത്തയിലേക്കും വീണ്ടും യാത്ര ചെയ്യുകയും സിനിമാ നിർമ്മാണത്തിന് ആവശ്യമായ ഉപകരണങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. തിരുവനന്തപുരത്ത് നാഗപ്പൻ നായർ എന്ന വക്കീലിന്റെ ഉടമസ്ഥതയിലുള്ള പട്ടത്തു സ്ഥിതി ചെയ്യുന്ന ശാരദവിലാസം എന്ന കെട്ടിടം ഉൾപ്പെടെ 2 ഏക്കർ സ്ഥലം വാടകയ്ക്കെടുക്കുകയും അതോടൊപ്പം 2 മുറി കെട്ടിടം നിർമ്മിക്കുകയും സിനിമാ നിർമ്മാണശാലയും താമസ സൗകര്യവും സജ്ജമാക്കുകയും ചെയ്തു. അങ്ങനെ കേരളത്തിലെ ആദ്യത്തെ സ്റ്റുഡിയോ ആയ ദി ട്രാവൻകൂർ നാഷണൽ പിക്ചേഴ്സ് മൂവി സ്റ്റുഡിയോ നിലവിൽ വന്നു. അപ്പോഴേക്കും സ്ഥലം വിറ്റുകിട്ടിയ കാശെല്ലാം തീർന്നിരുന്നു. സിനിമാ പിടുത്തം തുടങ്ങുവാൻ വേണ്ടി സുഹൃത്തുക്കളെയും അടുത്ത ബന്ധുക്കളെയും കയ്യിൽ നിന്ന് പണം കടം വാങ്ങിയും സിനിമാ കമ്പനിയിൽ പലരെയും ഭാഗമാക്കിയും പോരാത്ത പണം ഡാനിയൽ സ്വരൂപിച്ചു. സിനിമാ പിടുത്തം തുടങ്ങുവാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. സിനിമയിൽ അഭിനയിക്കാൻ നടിയെ തേടിയുള്ള അന്വേഷണത്തിനിടയിൽ ബോംബെയിൽ നിന്നും വന്ന ആംഗ്ലോ ഇന്ത്യൻ നടി ലാനയുടെ ദുർവാശിയോടുകൂടെയുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാൻ അസാധ്യമായി വന്നതിനെ തുടർന്ന് അവരെ മടക്കിവിടേണ്ടി വന്നു. കൂടുതൽ തിരച്ചിൽ ചെന്നെത്തിയത് പുലേ സമുദായത്തിൽ നിന്നും മാർഗം കൂടി പുതുക്രിസ്ത്യാനിയായ റോസി എന്ന കർഷക തൊഴിലാളിയിലായിരുന്നു. കാക്കരിശി നാടകങ്ങളിൽ റോസി ചെയ്ത വേഷവും അതിൽ കാട്ടിയ അഭിനയപാഠവും ഡാനിയലിനെ റോസിയിലേക്ക് ആകർഷിച്ചു. തന്റെ സിനിമയ്ക്ക് ചേർന്ന പ്രധാന നടിയെ വേറെ തിരക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ച ഡാനിയൽ റോസിയെ ഏർപ്പാടാക്കുന്ന ദൗത്യം നാടക നടനും സുഹൃത്തുമായ ജോൺസനെ ഏൽപ്പിച്ചു. ജോൺസന്റെ ശ്രമഫലമായി റോസി സിനിമയിൽ അഭിനയിക്കുവാൻ സമ്മതം മൂളി. മേക്കപ്പ് ഇട്ട് കഴിഞ്ഞപ്പോൾ റോസി തികച്ചും ഒരു നായർസിയുടെ രൂപം പൂണ്ടു. കഥയും തിരക്കഥയും സംവിധാനവും പ്രൊഡക്ഷനും ഡാനിയൽ തന്നെയായിരുന്നു. വില്ലനായി ജോൺസൺ, നായികയായി റോസി, ബാലനടനായി സുന്ദരം ഡാനിയൽ. ക്യാമറ കൈകാര്യം ചെയ്തത് വിദേശി സിനിമാറ്റോഗ്രാഫറായിരുന്നു. 1930 വികതകുമാരൻ റിലീസ് ചെയ്യുവാൻ തയ്യാറായി. ഇന്നത്തെ അക്കൗണ്ട് ജനറൽ ഓഫീസിന് എതിർവശം അന്ന് സ്ഥിതി ചെയ്തിരുന്ന ക്യാപിറ്റോൾ തിയേറ്ററായിരുന്നു വികതകുമാരന്റെ ഉദ്ഘാടന പ്രദർശനത്തിനായി തിരഞ്ഞെടുത്തത്. ഉദ്ഘാടനം നിർവഹിക്കുവാൻ കടന്നു വന്നത് അന്നത്തെ ക്രിമിനൽ വക്കീലായ മല്ലൂർ ഗോവിന്ദപിള്ളയായിരുന്നു. സിനിമാ പ്രദർശനത്തെ പറ്റിയുള്ള വിവരം കാണിച്ച് സുഹൃത്തുക്കൾക്കെല്ലാം ഡാനിയൽ കത്തയച്ചു. പത്രത്തിൽ പരസ്യം നൽകി നോട്ടീസും അച്ചടിച്ച് വിതരണം ചെയ്തു. നാട്ടിലെ പ്രമാണിമാരെ എല്ലാം പ്രത്യേകം ക്ഷണിച്ചിരുന്നു. 1930 ഒക്ടോബർ 23 തിരുവനന്തപുരം ക്യാപിറ്റോൾ തിയേറ്ററിലും നാഗർകോവിൽ പൈനിയർ തിയേറ്ററിലും ചിത്രം റിലീസായി. ദിവസം 2 പ്രദർശനങ്ങളാണ് തീരുമാനിച്ചിരുന്നത്. ആദ്യ പ്രദർശനം കാണുവാൻ എത്തിയ സിനിമയിലെ നായിക റോസിയെ പ്രദർശനം കാണാൻ സവർണർ അനുവദിച്ചിരുന്നില്ല. നിശബ്ദ സിനിമ ആയതിനാൽ കഥാസാരവും സന്ദർഭവും പ്രത്യേകം വിളിച്ചു പറയുകയാണ് ചെയ്തിരുന്നത്. ഒരു താഴ്ന്ന ജാതിക്കാരി സിനിമയിൽ മുഖ്യവേഷം കെട്ടിയത് സവർണരായ കണികളെ ചൊടിപ്പിച്ചു. കാണികൾ രോഷാകുലരായി പ്രദർശനം തുടർന്നു പോകുവാൻ അവർ അനുവദിച്ചില്ല. അടുത്ത ഷോ കാണുവാൻ പുറത്തു കാത്തുനിന്നിരുന്ന റോസിയും കുടുംബവും പ്രകോപിതരായ കാണികളെ കണ്ട് ഭയന്ന് ഷോ കാണാതെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. 2-ാമത്തെ ഷോയും മുടങ്ങി. ഏതാനും ദിവസങ്ങൾക്കകം ഷോ നിർത്തിവെക്കേണ്ടതായി വന്നു. 1930 നവംബർ 7 ആലപ്പുഴയിൽ പൂപ്പളി സ്റ്റാർ തിയേറ്ററിൽ വികതകുമാരൻ പ്രദർശിപ്പിക്കുവാൻ ഡാനിയൽ ഫിലിമുമായി എത്തി. വികതകുമാരൻ്റെ സാമ്പത്തിക പരാജയത്തിന് ശേഷം ഡാനിയൽ കടം കയറി ബുദ്ധിമുട്ടിലായി. അതോടുകൂടി സിനിമാ പിടുത്തത്തിന് വാങ്ങിയ സാധന സാമഗ്രികളും ഭാര്യയുടെ ആഭരണങ്ങളും വിറ്റ് കടങ്ങൾ ഭാഗികമായെങ്കിലും വീട്ടേണ്ടതായി വന്നു. ബാക്കി കടങ്ങൾ വീട്ടാൻ സ്റ്റുഡിയോയിലെ വസ്തുവകൾ വിൽക്കേണ്ടി വന്നു. നിശബ്ദ ചിത്രങ്ങളുടെ ചുവടുപിടിച്ച് ഇംഗ്ലീഷ് ശബ്ദ ചിത്രങ്ങൾ കേരളത്തിൽ വരാൻ തുടങ്ങിയതോടുകൂടെ വികതകുമാരൻ തീർത്തും പെട്ടിയിലായി. ജീവിക്കുവാൻ വഴിതേടി അവസാനം തന്റെ കുടുംബത്തൊഴിലായ വൈദ്യവൃത്തി പിന്തുടരുവാൻ തന്നെ ഡാനിയൽ തീരുമാനിച്ചു. ബോംബെയിലെ ദന്തൽ കോളേജിൽ ചേർന്ന് 2 വർഷം കൊണ്ട് കോഴ്സ് പൂർത്തിയാക്കുകയും നാട്ടിൽ തിരിച്ചെത്തുകയും ചെയ്തു. 1935 മധുരയിൽ പ്രാക്ടീസ് ചെയ്തു തുടങ്ങി. അങ്ങനെ 35-ാമത്തെ വയസ്സിൽ സാമാന്യം മെച്ചപ്പെട്ട രീതിയിൽ സമൂഹത്തിൽ അംഗീകരിക്കപ്പെട്ടവനായി ജീവിച്ചു തുടങ്ങി. അക്കാലത്ത് മധുരയിൽ സ്വതന്ത്ര സമരത്തിന്റെ അലകളിൽ ഡാനിയലും ആകൃഷ്ടനായി. ഖാദി പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഖാദി പാന്റും ഷർട്ടുമായി മാറി അദ്ദേഹത്തിന്റെ വേഷം. 2 ചർക്ക സ്വന്തമായി വാങ്ങി അതിൽ നൂൽ നോക്കുവാനും ഹിന്ദി ഭാഷ പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഡാനിയലും ഭാര്യയും ഹിന്ദി പഠിപ്പിക്കുവാനും തുടങ്ങി. ഡാനിയലിന്റെ ക്ലിനിക്കും വീടും സ്വതന്ത്ര സമര സേനാനികൾക്ക് ഒരു ഒളിത്താവളമായപ്പോൾ ബ്രിട്ടീഷ് പോലീസിന്റെ നോട്ടപ്പുള്ളിയായി മാറി. 1943 ഡാനിയൽ നാടാർ സർക്കാർ സർവീസിൽ പ്രവേശിച്ചു. കാരക്കുടിയിലും പുതുക്കോട്ടയിലും സർക്കാർ ആശുപത്രികളിൽ സേവനമനുഷ്ഠിച്ചു. തന്റെ രോഗിയായി പി ചിന്നപ്പ എന്ന പ്രശസ്ത സിനിമാ താരം എത്തിയതോടുകൂടെ ഡാനിയലിന്റെ സിനിമാ കമ്പം വീണ്ടും തലപൊക്കി. വീണ്ടും പടം പിടിക്കുന്ന കമ്പവുമായി സമ്പാദിച്ചതെല്ലാം സിനിമ പിടിക്കുന്നതിലേക്ക് വീണ്ടും മുടക്കാൻ തയ്യാറായ ഡാനിയലിനെ തമിഴിലെ വമ്പന്മാർ ചതിച്ചതോടുകൂടി വീണ്ടും ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടപ്പെട്ടു.
35-ാമത്തെ വയസ്സ് മുതൽ ഉണ്ടാക്കിയ ദന്തചികിത്സാ സേവനത്തിന്റെ ലാഭമെല്ലാം 2-ാമത്തെ സിനിമ പിടിക്കുവാനുള്ള ശ്രമത്തിൽ നശിച്ചു. അപ്പോഴേക്കും ആരോഗ്യവും ക്ഷയിച്ചിരുന്നു. മക്കൾ അയച്ചു കൊടുക്കുന്ന പണം കൊണ്ട് മാത്രം ശിഷ്ടജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായി വന്നു. ഡാനിയൽ ജീവിച്ചിരിക്കെ തന്നെ മലയാളത്തിലെ ആദ്യത്തെ ചലച്ചിത്രം ഏതാണെന്ന് ചൊല്ലി വിവാദങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. വിഗതകുമാറിനു ശേഷം ഇറങ്ങിയ നാഗർകോവിൽ സ്വദേശിയായ സുന്ദർ രാജിന്റെ മാർത്താണ്ഡവർമ്മ എന്ന ചിത്രം ഉൾപ്പെടെ മലയാളക്കരയിൽ ഇറങ്ങിയ ആദ്യത്തെ 2 ചിത്രങ്ങളെയും പിന്തള്ളിക്കൊണ്ട് ബാലൻ എന്ന ശബ്ദചിത്രമാണ് മലയാളത്തിലെ ആദ്യത്തെ ചിത്രമെന്നും അത് നിർമ്മിച്ച TR സുന്ദരമാണ് മലയാള സിനിമയുടെ പിതാവെന്നും ധാരണ കേരള സർക്കാർ പുലർത്തി. ചേർത്തലയിൽ കടക്കരപ്പള്ളിക്കാരനായ ചിലങ്ങാട്ട് ഗോപാലകൃഷ്ണൻ മാത്രമായിരുന്നു ഡാനിയലിനു വേണ്ടി വാദിക്കുവാൻ രംഗത്തുണ്ടായിരുന്നത്. 1960-കളിൽ തന്നെ മലയാള സിനിമയുടെ പിതാവ് JC ഡാനിയൽ നാടാർ ആണെന്നും പറഞ്ഞുകൊണ്ട് ചിലങ്ങാട്ട് ഗോപാലകൃഷ്ണൻ ലേഖനങ്ങൾ എഴുതി തുടങ്ങിയിരുന്നുവെങ്കിലും അവയൊന്നും ഫലം കണ്ടിരുന്നില്ല. ഈ വാദഗതികൾക്ക് അനുകൂലമായി നിന്നത് മേരിലാൻഡ് സ്റ്റുഡിയോ ഉടമസ്ഥൻ സുബ്രഹ്മണ്യവും സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനും മാത്രമായിരുന്നു. ഡാനിയലിനെ മലയാള സിനിമയുടെ പിതാവായി വാഴിക്കുവാൻ വിസമ്മതിച്ച പ്രമുഖരിൽ K കരുണാകരനും മലയാറ്റൂർ രാമകൃഷ്ണനും പെടും. K കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് കേരള സംസ്ഥാന സർക്കാർ അവശ്യ കലാകാരന്മാർക്കായി 300 രൂപ പെൻഷൻ ആദ്യമായി ഏർപ്പെടുത്തിയപ്പോൾ അപേക്ഷകരുടെ പട്ടികയിൽ JC ഡാനിയലിൻ്റെയും പേരുണ്ടായിരുന്നു. വിഗതകുമാരൻ നിശബ്ദ ചിത്രമാണെന്നും ഡാനിയൽ നാടാർ തമിഴ്നാട്ടുകാരനും ആണ് എന്നുള്ള വാദഗതിയിൽ ആ അപേക്ഷ തള്ളപ്പെട്ടു. വിഗതകുമാരൻ ഷൂട്ട് ചെയ്തത് പട്ടത്താണെന്നും അഗസ്തീശ്വരം അക്കാലത്ത് തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നുവെന്നും ദി ട്രാവൻകൂർ നാഷണൽ പിക്ചേഴ്സ് മൂവി സ്റ്റുഡിയോ തിരുവനന്തപുരത്തായിരുന്നുവെന്നും ഡാനിയൽ ഒരു മലയാളിയായിരുന്നുവെന്നുള്ള വാദം ആരും ചെവിക്കൊണ്ടില്ല. 1963-ൽ മലയാള സിനിമയുടെ 25-ാമത്തെ വാർഷികം ആഘോഷിക്കുവാൻ കേരള ഫിലിം ചേംബർ തീരുമാനിക്കുമ്പോഴും 1938-ൽ ഇറങ്ങിയ ബാലൻ എന്ന സിനിമയായിരുന്നു മലയാളത്തിലെ ആദ്യത്തെ ചലച്ചിത്രമായി അംഗീകരിച്ചിരുന്നത്. 1971-ന് ശേഷം ഡാനിയലിന്റെ ആരോഗ്യനില വഷളായി. തളർവാദം പിടിച്ചു കിടപ്പിലായ ഡാനിയലിനെ നോക്കാൻ ജാനറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. 1975 ഏപ്രിൽ 29-ന് മലയാള സിനിമയുടെ പൊതുസ്ഥാനത്തെ ചൊല്ലുള്ള തർക്കങ്ങൾക്ക് തീരുമാനമാകുവാൻ കാത്തു നിൽക്കാതെ ആചാരവെടികളുടെ അകമ്പടിയില്ലാതെ ആരുമറിയാതെ ഡാനിയൽ എന്നേക്കുമായി കാലയവനികയ്ക്കുള്ളിൽ മറിഞ്ഞു. മരിക്കുന്ന സമയത്ത് സ്വന്തം മക്കൾ പോലും അടുത്തില്ലായിരുന്നു. അവസ്ഥീശ്വരത്തെ കുടുംബകല്ലറയിൽ അദ്ദേഹത്തെ അടക്കുകയുണ്ടായി. പിന്നീട് ഡാനിയൽ നടാരുടെ ഭാര്യ ജാനറ്റിന് സർക്കാർ പെൻഷൻ അനുവദിച്ചു. 10 ശേഷം ജാനറ്റും ഭർത്താവിനെ അനുഗമിച്ചു. തിരുവനന്തപുരത്ത് LMS പള്ളി സെമിത്തേരിയിൽ ജാനറ്റിൻ്റെ ഭൗതിക അവശിഷ്ടം അടക്കം ചെയ്തു. മരണശേഷമാണ് JC ഡാനിയൽ നാടാർ അംഗീകരിക്കപ്പെട്ടത്. മലയാള ചലച്ചിത്ര മേഖലയ്ക്ക് സമഗ്ര സംഭാവനകൾ നൽകുന്നവർക്കായി കേരള സർക്കാർ 1992-ൽ JC ഡാനിയലിന്റെ പേരിൽ 1,00,000 രൂപയുടെ പുരസ്കാരം ഏർപ്പെടുത്തി. ആദ്യ പുരസ്കാരം നേടിയത് നിർമ്മാതാവും വിതരണകാരനുമായ TE വാസുദേവൻ ആണ്. JC ഡാനിയൽ നിർമ്മിച്ച വിഗതകുമാറിന് ധാരാളം പ്രത്യേകതകളുണ്ടായിരുന്നു. മലയാളത്തിലെ ആദ്യത്തെ ചലച്ചിത്രവും സാമ്പത്തികമായി പരാജയപ്പെട്ട മലയാളത്തിലെ ആദ്യത്തെ ചലച്ചിത്രവും വിഗതകുമാരൻ ആയിരുന്നു. മാത്രമല്ല വിദേശത്ത് ഷൂട്ടിംഗ് നടന്ന ആദ്യത്തെ മലയാള ചിത്രവും വിഗതകുമാരനായിരുന്നു. ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ അഭിമാനമായി മാറിയ മലയാള സിനിമയുടെ പിതാവ് JC ഡാനിയൽ നാടാരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമങ്ങളോടെ സഹേസ മീഡിയ.